ഈ പാർക്കൻ എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിൽ അവിടെ ഒരു വില്ലേജിൽ സോവിയറ്റ് യൂണിയൻ്റെ ടൈമിൽ ടോപ്പ് സീക്രട്ട് എന്താ വെപ്പൺ മാനുഫാക്ചറിങ്ങും അല്ലെങ്കിൽ സ്പേസ് റിസർച്ചിനൊക്കെ യൂസ് ചെയ്തിരുന്ന ഒരു ഫെസിലിറ്റി ഉണ്ട്. മാഷ്രിക് റൈറ്റ്? മാഷ്രിക്. ഈ സോളാർ ഫർണസിന്റെ അടിപൊളി ഒരു വ്യൂ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇതിന്റെ ബാക്ക് സൈഡ് ആണ്. ഞങ്ങൾ ആദ്യം കയറി വന്നേക്കുന്നത് ഒരു മ്യൂസിയം പോലത്തെ ഒരു ഹാളിലേക്കാണ്. ഇതിന്റെ നടുവിൽ കാണിക്കുന്നത് സണ്ണിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിന്റെ എക്സ് ആക്സിസും വൈ ആക്സിസിലും ഇത് തിരിയാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം ഓട്ടോമേറ്റഡ് ആണ്. ഇതിലടിക്കുന്ന സൂര്യലക്ഷ്മി സൂര്യലക്ഷ്മി 1980s സോവിയറ്റ് യൂണിയൻ ഈ ഒരു കോംപ്ലക്സ് പണിയുന്നത് കേട്ടോ. ചൂടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ട സംഭവങ്ങളൊക്കെ ഇല്ലേ, ഇതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷൻ. അതായത് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് പതുക്കെ അതിൻ്റെ അകത്തേക്കൊന്ന് കയറാം. കൈയൊക്കെ പൊള്ളിപ്പോവോ കരിഞ്ഞു പോകുമെന്ന് അറിയില്ല, നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. ഫസ്റ്റ് ഒരു സാധനം കാണിച്ചു തരാം. ഇത് ഇവരിവിടെ എന്താ പറയുക, വെള്ളം ചൂടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മെക്കാനിസമാണ്. അപ്പോൾ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം പോകുന്നു, തണുത്ത വെള്ളം. ഇതിൻ്റെ ഫോക്കൽ പോയിൻ്റാണ് ഈ ഒരു ഗ്ലാസ്. ഇത് മൊത്തം ഗ്ലാസ്സാണ് കേട്ടോ, ഈ കാണുന്നൊക്കെ ഗ്ലാസ്സാണ്. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ ഫോക്കൽ പോയിൻ്റാണ് ഈ പൈപ്പ്. അങ്ങനെ ഈ വെള്ളം ഇതിൽ ഒലിച്ചു പോകുന്നു. അങ്ങനെ സോളാർ യൂസ് ചെയ്തിട്ട് വെള്ളം ചൂടാക്കുന്നു. ഇതതിൻ്റെ കുറച്ചും കൂടി ഒരു വലിയ വേർഷനാണ്. അപ്പോൾ ഈ അടുത്ത് കൂടെ പോകുമ്പോൾ തന്നെ നല്ല ചൂട് കേട്ടോ, ശരിക്ക് പൊള്ളണ ചൂടാണ് അടുത്തേക്ക് വരുമ്പോൾ. അപ്പോൾ ഈ ഒരു ഫെസിലിറ്റിയില്ലേ, ഈ കോംപ്ലക്സ് മൊത്തം ഓടുന്നത് സോളാർ എനർജി വെച്ചിട്ടാണ്. അതായത് ഇവിടുത്തെ ഒരു പ്രിൻ്റർ തൊട്ട് വാഷിംഗ് മെഷീൻ തൊട്ട് ലൈറ്റ് ബൾബ് എല്ലാം സോളാർ യൂസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ കമ്പ് ഒന്ന് കത്തുമെന്ന് നോക്കാം കേട്ടോ, ഇതിൻ്റെ അകത്ത് വെച്ചിട്ട്. അപ്പോൾ ഇത് ആൾക്കാർ വന്ന് കത്തിച്ച് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും കത്തും ഈ സൂര്യരശ്മി കൊണ്ട് അതിൻ്റെ ഫോക്കൽ പോയിന്റിൽ വയ്ക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫോക്കൽ പോയിന്റ് ഒന്ന് കണ്ടുപിടിച്ചിട്ട് ഒന്ന് കത്തിച്ച് നോക്കാം. പോയിന്റിലേക്ക് ഏകദേശം എത്തിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്കങ്ങനെ ലൈറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യണം. അവിടെ പുകയുന്നുണ്ട്. ഞാൻ കറക്റ്റ് പൊസിഷനിലല്ലാന്ന് തോന്നുന്നു പിടിക്കുന്നത്, അതായിരിക്കും. കത്തി തുടങ്ങി. എന്നാ ആലോചിച്ചോക്കി, ജസ്റ്റ് അതങ്ങോട്ട് വെച്ചല്ലോ, അപ്പൊ തന്നെ അത് കത്തി തുടങ്ങി. എന്തായിരിക്കും അവിടുത്തെ ചൂട്? നമുക്ക് ആ പുകേന്റെ ഇടയിൽ അതിന്റെ ഫോക്കൽ പോയിന്റ് കാണാം അല്ലേ? കണ്ടാ അതിന്റെ ഫോക്കൽ പോയിന്റ് വരുന്നുണ്ട് കേട്ടോ. കത്തി പെട്ടെന്ന് നമ്മളൊരു 10 സെക്കൻഡ് പിടിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പത്തേക്ക് അത് തീ പിടിച്ചു. തീ കാണുന്നുണ്ടോ ക്യാമറയില്? ശരിക്കും തീയായി, നല്ല അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ് വിറക്. ക്യാമറയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, അതിനേക്കാളും നന്നായിട്ട് അത് കത്തുന്നുണ്ട്. ഫോക്കൽ പോയിന്റ് ഇൻട്രസ്റ്റിംഗ് അല്ലേ? അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഇവര് ഇവിടെ പണ്ട് ഇത് ചൂടാക്കിയിരുന്നു അത്ര, അതായത് വെള്ളം ചൂടാക്കിയിരുന്നു. അപ്പോൾ ചായക്കുള്ള മറ്റേ ചൈനീസ് ടീ പോട്ടില്ലേ, അതുപോലത്തെ ഒരു സംഭവം വെച്ചിട്ട് കെറ്റിൽ വെച്ചിട്ട് ഇവരിതിവിടെ വെള്ളം ചൂടാക്കിയിരുന്നു. അപ്പോൾ 10 മിനിറ്റിലൊക്കെ വെള്ളം തിളച്ച് വരും ഇത്ര ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ. ഇനിയാണ് നമ്മൾ കോംപ്ലക്സിൻ്റെ മെയിൻ പാർട്ടിലേക്ക് കിടക്കാൻ പോകണേ, ഈ പാരബോളിക് സ്ട്രക്ചർ കേട്ടോ. അപ്പോൾ ഇത് 3000 ഡിഗ്രി സെൽഷ്യസ് ആണ് അതിൻ്റെ ഫോക്കൽ പോയിന്റിൽ വരണം. ഇപ്പോൾ നമ്മൾ ആ മരത്തിൻ്റെ കമ്പ് വെച്ചില്ലേ, അത് വെച്ച് കൊടുത്ത് ഇപ്പോൾ ഒരു മെറ്റൽ വെക്കുകയാണെങ്കിൽ ഇവിടെ അതിൻ്റെ ഫോക്കൽ പോയിന്റിൽ വെക്കുകയാണെങ്കിൽ ആ മെറ്റൽ ഉരുകി പോകും. അതായത് ഇപ്പോൾ അയൺ ആയാലോ ഈവൻ ടൈറ്റാനിയം ആയാലും കൂടെ ഉരുകി പോകും. ഇത് വായിക്കുമ്പോൾ എൻ്റെ മൈൻഡിൽ ആദ്യം വന്നത് എന്താണെന്നറിയോ, മറ്റേ വൈബ്രേനിയം ഇല്ലേ, മാർവൽ ഫാൻസിന് പെട്ടെന്ന് കത്തും. ഈവൻ വൈബ്രേനിയം വരെ ഇവിടെ കൊണ്ടുവന്ന് അതിൻ്റെ ഫോക്കൽ പോയിന്റിൽ കൊണ്ടുവന്നാൽ മെൽറ്റായി പോകും. ഹ്യൂജ് സ്ട്രക്ചറാണ്. എത്രത്തോളം അടുത്തേക്ക് പോകുന്നോ അത്രത്തോളം ഈ പാരബോളിക് കോൺസെൻട്രേറ്ററിൻ്റെ വലിപ്പം കൂടി വരികയാണ് കേട്ടോ. ഇത് മൊത്തം ചെറിയ ക്ലാസ്സുകളാണ്. നേരത്തെ നമ്മൾ അവിടെ കണ്ട പോലത്തെ ചെറിയ മറ്റേ ചെസ് ബോർഡിൻ്റെ സൈസിലുള്ള ഗ്ലാസ് എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ 12900 ഗ്ലാസ്സുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വലിയ പാരബോളിക് സ്ട്രക്ചർ ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ നടുവിലായിട്ട് ശരിക്കും അതിൻ്റെ ഒരു സെൻട്രലായിട്ട് ഒരു ചേംബർ പോലെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് മറ്റേ ആ സൈഡിലുള്ള മറ്റേ ഫ്ലാറ്റ് ഗ്ലാസ്സുകളിലെ മിറേഴ്സ് അതിനെ കൺട്രോൾ ചെയ്യണം അവിടെ ഇരുന്നിട്ടാണ്. അപ്പോൾ അതിൻ്റെ ടെക്നീഷ്യൻസും അതിൻ്റെ സയൻറ്റിസ്റ്റും ലാബും കാര്യങ്ങളൊക്കെ ആ ഒരു
സെൻട്രൽ പോയിന്റ്. അത് അതിൻ്റെ 6th ഫ്ലോറാണ്. അവിടെ ഇരുന്നിട്ടാണ് അവർ ഈ സംഭവം മൊത്തം കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും, അതായത് മുകളിൽ വരെ പോകാൻ പറ്റും. ലിഫ്റ്റ് വർക്കാവുന്നില്ല. കുറേ പൊക്കമുണ്ട്, ഏകദേശം ഒരു 12 നിലയുടെ പൊക്കമുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ കേട്ടോ. അപ്പോൾ മെറ്റൽ സ്റ്റേഴ്സ് ഉണ്ട്, ഐദർ മെറ്റൽ സ്റ്റേഴ്സ് എടുക്കാം, അല്ലെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ ഹെലികോപ്റ്ററിൽ നിന്നൊക്കെ ചാടേണ്ടി വരും. അതിനുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പതുക്കെ നടന്ന് കയറാം. ലക്ഷ്മി വരുന്നുണ്ടോ? വാ, വരുന്നില്ല. ഇന്ന് ഞാൻ പോയി നോക്കട്ടെ. അപ്പോൾ ലക്ഷ്മിക്ക് ഇത് ഇവിടെ കൂട്ടുണ്ട്. ചോദിച്ചിട്ട് തന്നെ പോകണല്ലോ. കൂട്ടിരിക്കട്ടാ. അവിടെ ബിസ്ക്കറ്റ് കൊടുത്തതിൻ്റെ സ്നേഹമാണ് കേട്ടോ. ലക്ഷ്മി ബാഗ് അങ്ങോട്ട് തുറക്കുമ്പോൾ ചാടി ഓടി വന്ന് മുമ്പിൽ വന്നിരിക്കുക, എന്തോ കിട്ടുന്ന വെച്ചിട്ട്. ഇത് കോൺക്രീറ്റ് കൊണ്ടൊന്നും ഉണ്ടാക്കിയേക്കണമല്ല കേട്ടോ, മൊത്തം അയൺ പില്ലേഴ്സാണ്. ക്രോസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പില്ലേഴ്സ് പോയിട്ട് അതിൻ്റെ ഈ ഒരു എന്താ പറയുക പില്ലേഴ്സിലാണ് ഈ സംഭവം മൊത്തം നിൽക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്ലാസ്സുകൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ ലക്ഷ്മി ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെയാണ് ഈ മിറേഴ്സ് ഉള്ളത്. നമ്മളിപ്പോൾ അതിൻ്റെ അകത്തേക്ക് കയറിയേക്കാണ്. ശരിക്കും ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് നിൽക്കണേ. ഈ കാണുന്നതാണ് ലിഫ്റ്റ്. വർക്ക് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം. ഇവിടെ ആരും കാണുന്നില്ല ചോദിക്കാൻ വേണ്ടിയിട്ട്. സ്റ്റേഴ്സ് ഓപ്പൺ ആണെങ്കിൽ നമുക്ക് പതുക്കെ നടന്ന് കയറാം. കുറേ കയറാനുണ്ട് കേട്ടോ മുകളിലേക്ക്. കുറേ മുകളിലേക്ക് പോകാനുണ്ട്. ഇവിടെയൊന്നും ആരും കാണാനില്ല. അപ്പോൾ ചോദിക്കാനും നിവർത്തിയില്ല. നമുക്ക് പതുക്കെ കയറി തുടങ്ങാം. ഇടയിൽ എപ്പോഴെങ്കിലും ഇറങ്ങി പോകാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങി പോകാം കേട്ടോ. അപ്പോൾ മെറ്റൽ സ്റ്റേഴ്സാണ്. ഈ സോവിയറ്റുകാരൊക്കെ ഉണ്ടല്ലോ, സോവിയറ്റ് യൂണിയൻ്റെ ആൾക്കാർ ഇവിടെ വന്ന് ഭരിച്ച് പേടിപ്പിച്ച് ഇങ്ങനെ ഒരു എന്താ പറയുക പേടിപ്പിക്കുന്ന അന്തരീക്ഷമായിരുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ചിരിച്ച് കളിച്ച് നടക്കണം കേട്ടോ. ഇവിടെ സ്റ്റേഴ്സ് കാണാനില്ലല്ലോ. ഇതിലൊക്കെ നടക്കാം കേട്ടോ. ഇതിൻ്റെ മെയിൻ്റനൻസിനൊക്കെ വേണ്ടിയുള്ള ഏരിയ ആണ്. ഇതിലൊക്കെ ചെറിയ പാത്തുകളുണ്ട്, അതിലേക്ക് നടക്കാനൊക്കെ പറ്റും. നമുക്ക് മുകളിലേക്കല്ലേ കയറണ്ടേ, അപ്പോൾ ഇതിലെ പതുക്കെ നടക്കാം. സ്ട്രോങ് ആണ്, അങ്ങനെ ദ്രവിച്ചിരിക്കുന്നതെന്നല്ല കേട്ടോ. അത്യാവശ്യം ബലമുള്ളതാണ്. ഇതിനകത്ത് കുറേ കിളികളുടെ ഒച്ചയൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കൂടൊക്കെ കൂട്ടാൻ പറ്റിയ ഏരിയ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടംപോലെ കിളികളുണ്ട്. കയറി നമ്മൾ 6ാമത്തെ നിലയിലെത്തി കേട്ടോ. 6ാമത്തെ നിലയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിൻ്റെ ഒരു കൺട്രോൾ യൂണിറ്റ് ഇവിടെ ഉണ്ടെന്ന്. അതും അടച്ചിട്ടേക്കാണ്, ലോക്ക് ചെയ്തിട്ടേക്കാണ് മൊത്തം. ഇനിയും നമുക്ക് ഇത്രയും മുകളിലേക്ക് കയറാനുണ്ട്. നമുക്ക് കുറേ മറ്റേ നേരത്തെ പറഞ്ഞ വിനിയാർഡ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട്. അപ്പോൾ ആ മൊത്തം പച്ചപ്പാണ് കേട്ടോ, വിനിയാർഡ്സാണ്. അപ്പോൾ ഇനിയും മുകളിലേക്ക് കയറി തന്നെ. ലക്ഷ്മി നൈസായിട്ട് തലവരില്ലേ. എൻ്റെ കൗണ്ട് തെറ്റി. ഇനി ഏകദേശം 2 ഫ്ലോറും കൂടിയോ അങ്ങനെ എന്തോ ഉള്ളൂ. 12 തോന്നുന്നു കേട്ടോ, കറക്റ്റ് ഓർമ്മയില്ല. ഒരു 8 വരെ കണക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കിതപ്പൊക്കെ ഇട്ട് അങ്ങനെ പോയി. അപ്പോൾ ഇനി ഒരു ഫ്ലോറും കൂടി ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് ഫ്ലോറിലേക്കാണ് നമ്മൾ കയറാൻ പോണേ. എൻ്റെ ഒരു റഫ് ഐഡിയയിൽ 12 ചിലപ്പോൾ തെറ്റായിരിക്കും. ഒന്നില്ലെങ്കിൽ 11 അല്ലെങ്കിൽ 12, അത്രയും ഫ്ലോർസ് ഉണ്ട്. നടക്കുമ്പോൾ ചെറുതായിട്ട് പേടിയാവുന്നുണ്ട്. താഴത്തേക്ക് ഒന്നുമില്ലല്ലോ, മൊത്തം ഇങ്ങനെ മെഷ് പോലെയാണ്. അപ്പോൾ ഏറ്റവും അടി വരെ കാണാം. അതിൻ്റേതായ ചെറിയൊരു പേടിയുണ്ട്. പിന്നെ ഒബ്വിയസ്ലി എനിക്ക് ഹൈറ്റിനോട് ചെറിയ പേടിയുള്ളതുകൊണ്ട് അല്ലേ ഇവിടെയൊക്കെ ഇത്തിരി പേടിയാവുന്നുണ്ട്. പക്ഷേ ദൂരെ കാണുന്ന മലകളും കാഴ്ചകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നേരത്തെ നമ്മൾ പോയ മ്യൂസിയത്തിൻ്റെ ബിൽഡിങ്ങാണത്. അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പോയിന്റിലെത്തിയേക്കാണ്. നല്ല കാറ്റുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് ഈ മെറ്റലിൻ്റെ പ്ലേറ്റ് അനങ്ങനെ സൗണ്ടാണ് കേട്ടോ. നല്ല കാറ്റുള്ളതുകൊണ്ട് തന്നെ ചൂടും അധികം ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ, ഒരു മനുഷ്യൻ പോലും ഇല്ല. ആകെ എന്തൊക്കെയോ മെഷീൻസിൻ്റെ ഒക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇങ്ങനെ ബാറ്ററിയോ ഇൻവെർട്ടർ അങ്ങനത്തെ എന്തൊക്കെയോ ഇത് റൺ ചെയ്യാനുള്ള എനർജിയോ പവർ എന്തൊക്കെയോ സംഭവം ഉണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയോ ആൻറ്റിന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വ്യൂ ആണ് കേട്ടോ. ഇവിടുന്ന് ചുറ്റും നല്ല കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളാണ്. നല്ല അടിപൊളി മലകളുണ്ട്.
പിന്നെ അതേ നമ്മുടെ 63 ഫ്ലാറ്റ് ഗ്ലാസ്സുകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. ആ സൈഡിലേക്ക് കസാക്കിസ്ഥാനാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അധികം ദൂരമല്ല, ഒരു ഈവൻ താഷ്കൻറ്റും കസാക്കിസ്ഥാനും ഒരു ബോർഡറിലൊക്കെ തന്നെയാണ് വരുന്നത്. ഏകദേശം ഒരു 50 കിലോമീറ്റർ എയർ ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ അങ്ങോട്ട് കസാക്കിസ്ഥാൻ. ഈ സൈഡിലേക്ക് കിർഗിസ്ഥാൻ, ഇതാണ് ഈ ഭാഗത്ത് എവിടെയാണ് കിർഗിസ്ഥാൻ വരുന്നത്. പിന്നെ ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഉസ്ബെക്കിസ്ഥാനിൽ തന്നെ ഫർഹാന വാലി എന്ന് പറഞ്ഞിട്ടൊരു ഒരു വാലി ഉണ്ട്, ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അടിപൊളിയായി. ഇവിടെ കയറി വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, ഇതിനേക്കാൾ ബുദ്ധിമുട്ട് ഇറങ്ങാനായിരിക്കും എനിക്ക് തോന്നുന്നത്. കാരണം സ്റ്റെപ്പിൻ്റെ വീതി കുറവാണ്. പിന്നെ താഴത്തേക്ക് നോക്കുമ്പോൾ മുകളിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ അങ്ങനെ താഴത്തേക്ക് നോക്കുന്നില്ലല്ലോ, നേരെ നോക്കിയിട്ടല്ലേ കയറി വരുന്നത്. ഇതിപ്പോൾ ഇറങ്ങുമ്പോൾ വീതിയും കുറവാണ്, അടിയിൽ കൂടെ കാണുകയും ചെയ്യാം, കുറച്ച് പേടിയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളെ കണ്ടിട്ട് നമുക്ക് പതുക്കെ താഴത്തേക്ക് ഇറങ്ങി പോവാം. പ്രിയതമേ, നിന്റെ ഭർത്താവ് ജീവനോടെ തിരിച്ചു വന്നിരിക്കുന്നു. ശരിക്കും കിളി പോയി ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ മെഷ് പോലെയാണ്. അപ്പോൾ അടിയിലേക്ക് മൊത്തമായിട്ട് കാണാം. കയറി പോകുമ്പോൾ വലിയ കുഴപ്പമില്ല, തിരിച്ചു വരുമ്പോൾ ഞാനിങ്ങനെ പതുക്കെ കൈയൊക്കെ വിറച്ച് ഇറങ്ങി വന്ന്. അപ്പോൾ താഴത്തെത്തി. ഇവിടെ കൂട്ടിരുന്ന. അപ്പോൾ താഴത്തെത്തി. ഇനി നമുക്ക് പതുക്കെ നമ്മുടെ ചേട്ടനെ വിളിച്ചിട്ട് പതുക്കെ ഈ ഭാഗത്ത് വില്ലേജും കാര്യങ്ങളൊക്കെ ഒന്ന് കറങ്ങാൻ പോയല്ലോ. അറിയില്ല, മടുത്തുണ്ടോ, ആൾ ചിലപ്പോൾ കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു, ഉറക്കം വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ഇവിടുത്തെ വിന്യാടും കാര്യങ്ങളൊക്കെ എന്തായാലും ഇവിടെ വരെ വന്നാലും അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ നോക്കട്ടെ. ഇങ്ങനൊരു സംഭവം ഇവിടെ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിക്കാം, വിശക്കുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ പാർക്കൻറ്റ് അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കാം, എന്നിട്ട് ഓടിച്ച് ഈ വിന്യാടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഈ ഫെസിലിറ്റി ഇവിടെ പണിയാൻ വേറൊരു കാരണമുള്ളത് ഇവിടുത്തെ റോക്ക് ബെഡാണ് കേട്ടോ. ഉസ്ബെക്കിസ്ഥാൻ ഇടയ്ക്കിടയ്ക്ക് ഭൂചലനം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ റോക്ക് ബെഡ് ഇവിടുത്തെ ഭൂചലനത്തിൻ്റെ ട്രെമേഴ്സിനെ അബ്സോർബ് ചെയ്യുന്നതാണ് വേണ്ടത്. അങ്ങനത്തെ ഒരു ടൈപ്പ് റോക്സ് ആണ്. നമ്മൾ ഈ കാണുന്ന ഫ്ലാറ്റ് മിറേഴ്സൊക്കെ ഹൈലി കാലിബ്രേറ്റഡ് ആണ്. അപ്പോൾ ഈ എർത്ത് ക്വേക്കിൻ്റെ ട്രെമേഴ്സിനെ ഈ റോക്സ് അബ്സോർബ് ചെയ്യുന്നതുകൊണ്ട് വലിയ ഡീകാലിബ്രേഷൻ ഉണ്ടാകുന്നില്ല. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയട്ടെ, ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തേക്കുന്നത് ഇംഗ്ലീഷ് കഫേയാണ്. വാട്സപ്പ് വഴി ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു ഓൺലൈൻ ട്രെയിനിങ് ഹബ്ബാണ് ഇംഗ്ലീഷ് കഫേ. അപ്പോൾ നിങ്ങളുടെ പ്രായമോ നിങ്ങളുടെ യോഗ്യത ഒന്നും ഒരു പ്രശ്നമല്ല, നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ട് ലോകത്തിൻ്റെ എവിടെ വേണമെങ്കിൽ ഇരുന്നിട്ട് എപ്പോൾ വേണമെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാം വാട്സപ്പിലൂടെ. ഓരോ ആൾക്കാർക്കും ഇംഗ്ലീഷിൻ്റെ പരിജ്ഞാനം ഓരോ ലെവലിലാണ് അല്ലേ. അപ്പോൾ നമുക്ക് ചിലർക്ക് കുറേ അറിയണ്ടാവും, ചിലർക്ക് കുറച്ച് അറിയണ്ടാവുള്ളൂ. അപ്പോൾ ഓരോരുത്തരെ ടെസ്റ്റിൻ്റെ ബേസിസിൽ പല കാറ്റഗറി, 3 ലെവൽ, ഇൻ്റർമീഡിയറ്റ്, അഡ്വാൻസ്, അങ്ങനെ പല ലെവലിലാക്കി തിരിച്ചിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇതുകൂടാതെ ഇംഗ്ലീഷ് കഫേയുടെ വേറൊരു പ്രത്യേകത, കോഴ്സ് എടുക്കുന്ന എല്ലാവർക്കും ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടാവും. രാവിലെ 9 മണി തൊട്ടിട്ട് രാത്രി 11 മണിയുടെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സ്പീക്കിംഗ് ആക്ടിവിറ്റി, കോളിംഗ് ആക്ടിവിറ്റി, അങ്ങനെ പല ആക്ടിവിറ്റീസിലൂടെ ആയിരിക്കും നിങ്ങളെ ഇംഗ്ലീഷ് അവർ പഠിപ്പിക്കുന്നത്. 2 മാസമാണ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ. 2 മാസം കൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, 6 മാസം വരെ സമയമുണ്ട്. അതിപ്പോൾ വലിയ ആൾക്കാർക്ക് മാത്രമല്ല, ചെറിയ കുട്ടികൾക്കും ഉണ്ട് കേട്ടോ. ഇംഗ്ലീഷ് കഫേ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 40 ദിവസത്തിൻ്റെ ഒരു കോഴ്സ് ഉണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ കോളിംഗ് ആക്ടിവിറ്റി, സ്പീക്കിംഗ് ആക്ടിവിറ്റി ഒക്കെ ഉണ്ട്. ഒരു ട്രെയിനർ ഉണ്ടാവും. രാവിലെ 9 തൊട്ട് 11 മണി വരെ അവരായിട്ട് സംസാരിക്കാം, അങ്ങനെ പഠിക്കാം കുട്ടികൾക്ക്. ഇനിയിപ്പോൾ കുട്ടികളാണ് അവരുടെ പഠിപ്പ് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിന് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഈ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാരൻസ് ടീച്ചേഴ്സ് മീറ്റ് ഒക്കെ ഉണ്ട്, പിന്നെ ക്ലാസ് ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് കുട്ടികളുടെ പഠിപ്പം ട്രാക്ക് ചെയ്യാം. അപ്പോൾ ഇതിനൊരു ചെറിയ കോഴ്സ് ഫീ ഉണ്ട്. കോഴ്സ് ഫീ ഒക്കെ അറിയാൻ നിങ്ങൾ ഇംഗ്ലീഷ് കഫേനെ തന്നെ കോൺടാക്ട് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ കമൻറ്റിൽ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് ഇടുന്നുണ്ട്, അതും ക്ലിക്ക് ചെയ്ത് നോക്കി കയറി അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അക്ക ബ്രോ, I'm sorry. Sorry to wake you up. You want to sleep? Little more time. You had food? No. You know good place to eat shashlik? Shashlik you eat? Yeah. Okay. അപ്പോൾ ഷാഷ്ലിക് എന്ന് പറഞ്ഞാൽ കബാബ് അല്ലേ രശ്മി? കബാബാണ്. Kebab, right? Skewed kebab, right? Kebab. Shashlik. Kebab is
ഓൾ സെയിം? Yes. ഓക്കെ. അപ്പോൾ കബാബും ഷാഷ്ലിക്കൊക്കെ സെയിം ആണെന്നാണ് കേട്ടോ പറയണത്. നമ്മൾ ആദ്യത്തെ വീഡിയോ ഇട്ടപ്പോണ്ടല്ലോ നമ്മുടെ ആൽബിൻ ഓൺ ദ റോഡില്ലേ, അപ്പോൾ ആൽബിൻ നമുക്കൊരു കമൻറ്റൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു ഷാഷ്ലിക്ക് എന്തായാലും ട്രൈ ചെയ്യണമെന്ന്. അപ്പോൾ ആൽബിൻ പറഞ്ഞു കേട്ടിട്ട് ഞങ്ങൾ എന്തായാലും ഒരു ഷാഷ്ലിക്ക് ട്രൈ ചെയ്യാൻ വിചാരിക്കുകയാണ്. ഇത് ആക്ച്വലി നമ്മൾ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഷാഷ്ലിക്കിന് ഏറ്റവും ഫേമസ്, ഉസ്ബെക്കിസ്ഥാനിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ ഒരു ഭാഗമൊക്കെ. ഈ ഒരു സ്ഥലവും ഈ ചുറ്റുപാടൊക്കെ ഷാഷ്ലിക്കിന് ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ നമ്മളിവിടെ വന്ന സ്ഥിതിക്ക് എന്തായാലും നമ്മളത് ട്രൈ ചെയ്യും. കബാബ് അഥവാ ഷാഷ്ലിക്ക് കഴിക്കുന്ന ഒരു കടയിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിറച്ച് പുകയാണ് ആ കബാബ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇത് ആക്ച്വലി നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കണ്ട ഒരു കട തന്നെയാണ്. ഞാൻ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഇവരുടെ സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് നല്ല ഭംഗിയുണ്ടായിരുന്നു. കയറി വരുമ്പോൾ തന്നെ ഇതേ ഇവിടെ മറ്റേ ലിപ്പിയോഷ്കിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. റോട്ടിൽ ആൾക്കാരെ കാണിക്കാൻ അട്രാക്ഷൻ. പിന്നെ തേമി നല്ല ചൂട്, ഇപ്പോൾ നിങ്ങളുടെ എടുത്തിട്ടുള്ളൂ കേട്ടോ ഓവന്ന്. നല്ല ചൂടുള്ള ലിപ്പിയോഷ്കിയാണ്. ഇവിടെ ഇതേ കബാബ് ഉണ്ടാക്കുന്നുണ്ട്. ലക്ഷ്മി പറഞ്ഞാൽ നല്ല പുകയുണ്ട്. ഷാഷ്ലിക് ലക്ഷ്മി പറഞ്ഞ കറക്റ്റാണ് കേട്ടോ. ഇവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നല്ല രസമുണ്ട്. നമ്മുടെ നാട്ടിൽ ചില ഹോട്ടലിൽ ക്യൂബിക്കിൾ പോലെ കാണില്ലേ, അതുപോലെ ഒരു ഓപ്പൺ സ്പേസിലുള്ള സാധനമാണ്. ചെരുപ്പൊക്കെ ഊരിയിട്ട് ഇരിക്കാനുള്ളൊരു സ്ഥലം. എന്ത് രസമാണ് നോക്ക്. ഇവിടെ ഇരിക്കാൻ ഒരു മെത്ത പോലെയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. അതിൽ കുറച്ച് എന്താ ഈ ഇവിടെ മരത്തുനിന്ന് ഇങ്ങനെ കായോ അങ്ങനെ എന്തോ വീഴുന്നുണ്ട്. അപ്പോൾ അത് നിറച്ച് ഈ സീറ്റിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണം പയ്യൻ. പിന്നെ ആരും കഴിച്ചിട്ട് പോയതിൻ്റെയും ക്ലീൻ ചെയ്യാൻ ബാക്കിയുണ്ട്. ഇവിടെ ഫൗണ്ടൻ പോലെ ഒരു സംഭവം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെ ഒരു പുഴയാണ്. അപ്പോൾ ഈ പുഴയിൽ നിന്ന് വരുന്ന വെള്ളം ഇവരിതിൻ്റെ മുകളിലേക്ക് പമ്പ് ചെയ്ത് കയറ്റിയിട്ട് അതിലേക്ക് തന്നെ ഇത് ഒഴുകി പോകാൻ കേട്ടോ, അവിടെ നിന്നുള്ള വെള്ളം. അപ്പോൾ അത് വേസ്റ്റായി പോകുന്നില്ല. ഞാൻ ആദ്യം മുകളിൽ അങ്ങനെ ഫൗണ്ടൻ പോലെ വെള്ളം വെച്ചപ്പോൾ അത് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് വേറെ ഒരു ഇത് കൂടെ ഓവ് കൂടെ വന്നിട്ട് ഇത് കൂടെ ഈ പൈപ്പ് കൂടെ വന്ന് പിന്നെ താഴ്ച ഇത് പുഴയിലേക്ക് ഇറങ്ങി പോകാം കേട്ടോ. പുഴ എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു തോട് പോലെ. കുറച്ച് വെള്ളമേ ഉള്ളൂ. ചിലപ്പോൾ നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് ചിലപ്പോൾ നല്ലോണം വെള്ളമുള്ളതായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ കുറേ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു പശുവിനെയൊക്കെ മേയിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓർഡർ എടുത്ത് പിള്ളേർ ഓർഡറൊക്കെ അവരുടെ അടുത്ത് പോയി പറഞ്ഞിട്ട് നേരെ അങ്ങോട്ട് ഓടിപ്പോവാണ് കളിക്കാൻ വേണ്ടിയിട്ട്. വെള്ളത്തിൻ്റെ സൗണ്ടും തണലും ഒരു ചെറിയ തണുപ്പുണ്ട് കേട്ടോ. വെയിലത്ത് നിന്ന് ഇതിൻ്റെ അകത്ത് കയറി ഇരിക്കുമ്പോൾ അതൊക്കെ ആയിട്ട് നല്ലൊരു വൈബാണ് ഇവിടെ. അവിടെ ഇത് ചായയും സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫുഡ് വന്നിട്ടില്ല, സാലഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ബായി പറയായിരുന്നു ഇവിടെ ശരിക്കും ഭയങ്കര ചീപ്പാണ് ഇത്ര താഷ്കന്റിനെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനത്തെ കബാബ് സാധനങ്ങളൊക്കെ. ഷാഷ്ലിക്ക് താഷ്കന്റിൽ നല്ല സ്ഥലത്തു നിന്നൊക്കെ കഴിക്കണ ഏകദേശം 60,000 സോമൊക്കെ കൊടുക്കണം. ഇവിടെ ഒരു സ്ക്യൂവറിന് 10,000 ഉള്ളൂ. അപ്പോൾ ഇത് ചീപ്പാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ചായയും വേറൊരു സാധനം കൂടി വന്നിട്ടുണ്ട്, എന്താണെന്ന് കാണിച്ചു തരാം. ഇവിടെ ഒരു സ്പെഷ്യൽ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കുർട്സ് അല്ലേ? കുർച്ചാണ് പറയുന്നത്. ഐറിഷ് ഡ്രിങ്ക് ആണെന്നാണ് ആദ്യം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ടർക്കിഷ് ഡ്രിങ്ക് ആണെന്നാണ് ഞങ്ങളുടെ അടുത്ത് ആദ്യം പറഞ്ഞത്. പാലാണ് കേട്ടോ, പശുവിന്റെ പാലാണ്, നല്ല തണുത്ത പാലാണ്. പക്ഷെ പാല് മാത്രമല്ല, ഇത് ഫെർമെന്റഡ് ആണ് കേട്ടോ. ഫെർമെന്റഡ് മിൽക്കാണ്. അപ്പോൾ നമ്മുടെ തൈരൊക്കെ പോലത്തെ എന്തോ സംഭവമാണ്. നമുക്ക് നോക്കാം. ഇതിപ്പോൾ ലിക്വിഡ് ഫോമിലാണ്. ഇനി ഇവിടെ വേറൊരു സാധനം ഉണ്ട്. ഇത് കുറച്ചും കൂടി കട്ടിയായിട്ടുള്ള ഫെർമെന്റഡ് ക്രൂട്ട്സ് അല്ലെ, കുർത്താണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടി കട്ടിയുള്ളതാണ്. നമുക്ക് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. ഇതെനിക്ക് തോന്നുന്നത് ഈ മയണൈസ് ഒക്കെ പോലെ ഇവർ കഴിക്കുന്ന ഒരു സാധനമാണ് തോന്നുന്നുണ്ട്. എനിക്ക് എന്ത് ടേസ്റ്റാന്ന് പറയാൻ പറ്റില്ല. ആക്ച്വലി തൈരിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ അവിടെ കിട്ടുന്ന സംഭാരം ഒന്നുമല്ല, പക്ഷെ തൈരിൽ വെള്ളം ചേർത്ത് കുരുമുളക് ഇട്ടിട്ട് കുറച്ച് ഉപ്പിടുമ്പോൾ ഉണ്ടാവുന്ന ടേസ്റ്റ് ഇല്ലേ, അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. നല്ല തണുപ്പുണ്ട്, തൊണ്ടവേനയ്ക്ക് ബെസ്റ്റാണ്. പക്ഷെ ഇത് ആക്ച്വലി ഭയങ്കര റിഫ്രഷിങ് ആണ്. ഞാൻ ഹരിക്കൊന്ന് കൊടുത്തു നോക്കട്ടെ. അല്ലേ, കുരുമുളക് ഇട്ട് തൈരിൽ കുരുമുളക് ഇട്ട പോലെ അല്ലേ? തൈരാണ് ബേസ് ടേസ്റ്റ് കേട്ടോ.
ബാക്കി എന്താ എനിക്ക് ശരിയാ കുരുമുളകിൻ്റെയൊക്കെ എന്തോ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി പറഞ്ഞത് കറക്റ്റാണ്, ഭയങ്കര റിഫ്രഷിംഗ് ആണ്. ഇപ്പോൾ അത് ഞങ്ങൾ കുടിക്കുമ്പോൾ ആ സൈഡിലിരുന്ന് പറയണത് മൗണ്ടൻ ഡ്രിങ്ക് എന്നാണ് പറയുന്നത്. മൗണ്ടൻ ഡ്രിങ്ക് നാച്ചുറൽ അടിപൊളി സംഭവം, അടിപൊളിയുണ്ട് കേട്ടോ. നമ്മുടെ ഷാഷ്ലിക്ക് വന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് മട്ടൻ ഉണ്ട് കേട്ടോ. മട്ടനാണ് മെയിനായിട്ട്. ലക്ഷ്മിക്ക് ബീഫ് മതി എന്ന് പറഞ്ഞു. അപ്പം അത് മിൻസ്ഡ് ബീഫാണ് അല്ലേ? മിൻസ്ഡ് ബീഫും മട്ടൻ്റെ ഈ പറഞ്ഞ പോലെ ക്യൂബ്സ് പോലെയാണ്. ബീഫിൻ്റെ മിൻസ്ഡ് ആണ്. അത് കൊണ്ടുവന്നിട്ടില്ല. ഉണ്ട് അടിയിലിരിക്കുന്നുണ്ട്. ഇതാണ് ബീഫിൻ്റെ വരുന്നത് കേട്ടോ. ഇവിടെ കിട്ടുന്ന ഫേമസ് ബ്രെഡ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ലിപ്യോഷ്ക. അപ്പോൾ അത് താഷ്കൻഡിൽ കഴിച്ച ബ്രെഡിൻ്റെ ടേസ്റ്റേ അല്ല കേട്ടോ. അവിടെ നമുക്ക് ഭയങ്കര ഹാർഡായിട്ടാണ് കിട്ടുക. പക്ഷേ ഇത് ഭയങ്കര സോഫ്റ്റാണ് ഇവിടെ നമ്മൾ കഴിച്ചത്. പോരാത്തതിന് ഇത് വീറ്റ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അവിടെ മൈദയാണ്, പക്ഷേ ഇത് നല്ല പ്യുവർ വീറ്റിൻ്റെ ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ കിട്ടുന്നത്. ഇത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. മട്ടൻ കിഡിലനായിരുന്നു കേട്ടോ. സോഫ്റ്റ് മട്ടനാണ്, ജ്യൂസിയാണ്, എപ്പോഴും പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇവർക്ക് മസാല അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ഉപ്പിൻ്റെ ഒരു ഫ്ലേവറും പിന്നെ മട്ടൻ്റെ ഫ്ലേവറും മാത്രമാണ്. കിടലിനായിട്ട് ഇത്രയും ദിവസം ഇവിടെ വന്ന് കഴിച്ചാൽ ഏറ്റവും നല്ല ഫുഡ് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. സ്പെഷ്യലി ഈ ലിപ്യോസ്റ്റി കിടലിനായിട്ട്. പിന്നെ ഇതില്ലേ കുർത്ത് എന്തായിരുന്നു, കുർത്ത്, അതിൻ്റെ കട്ടിയുള്ള വെർഷനല്ലേ. ശരിക്കും തൈര് തന്നെ, നല്ല ക്വാളിറ്റി ഉള്ള തൈര്, രണ്ടും അടിപൊളി. ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് ആ ക്യൂബിക്കളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പുതിയ കബാബുകൾ ഇങ്ങനെ കനലിൻ്റെ മുകളിൽ കിടന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ കുറേ ആൾക്കാരും വരുന്നുണ്ട്. അതിങ്ങനെ ആൾക്കാരും വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഈ ഇരിക്കുന്ന സ്ഥലവും റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസ് ആയാലും പിന്നെ മാർഷ്രിക് കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഒരു ലോക്കൽ ആളുടെ ഒപ്പം നമ്മൾ ട്രാവൽ ചെയ്ത് ഫുഡ് കഴിക്കുന്നത്. അതിൻ്റെ നല്ലൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. കാരണം കുറെ കാര്യങ്ങള് ആളെന്നെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് പറഞ്ഞിട്ട് ഓർഡർ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അറിയാം. ഓർഡർ ചെയ്യണ മാത്രമല്ല കേട്ടോ. ഒരു എക്സാമ്പിൾ ജസ്റ്റ് ഇടയിൽ ഇന്ററപ്റ്റ് ചെയ്ത് പറയണം. പുറകിൽ ഞാൻ ഒരു റിവർ കാണിച്ചു തന്നില്ലേ, ആ റിവർ വെള്ളം ഭയങ്കര കുറവാണ് ഞാൻ പറഞ്ഞു. പക്ഷേ മാർഷ്രിക്ക് അത് കഴിഞ്ഞ് കയറി വന്നപ്പോഴാണ് പറയണത് തജിക്കിസ്ഥാൻ ആ റിവറിൻ്റെ കുറുകെ ഒരു ഡാം പണിതു. അപ്പം തൊട്ടാണ് ഈ റിവർ ഇങ്ങനെ സൂക്ഷിച്ചു പോയിരുന്നത്. അല്ലാണ്ട് വെള്ളം ഇല്ലാത്തതല്ല, അതിൽ അവരവിടെ ഡാം പണിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ലോക്കൽ ആളിനൊപ്പം ട്രാവൽ ചെയ്യുമ്പോഴുള്ള ഡിഫറൻസ് ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ആ മിൽക്കിന്റെ ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റി. എല്ലാം നല്ല രസമുണ്ടായിരുന്നു, കഴിക്കാനായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളൊരു വിനിയാട് പോകണമെന്നൊക്കെ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് കാണുമ്പോൾ അടുത്താണെങ്കിലും ഇവിടുന്ന് ഏകദേശം ഒരു 20-30 കിലോമീറ്റർ ഉണ്ട് അത്ര. അത് ചുറ്റി കറങ്ങി പോകണം അത്ര. അപ്പോൾ അതുകൊണ്ട് മാർഷ്രിക്കിന് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവിടെ താഷ്കൻഡിലെത്തണം. അതുകൊണ്ട് ഇതുകൂടെ മാർഷ്രിക്ക് നൈറ്റ് ഡ്യൂട്ടി മൊത്തം കഴിഞ്ഞിട്ടാണ് രാവിലെ ഉറങ്ങാതെ നമ്മൾക്ക് വേണ്ടി വന്നത്. അപ്പോൾ ആൾക്ക് ഇനി പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വേണം അടുത്ത ഡ്യൂട്ടിക്ക് കയറാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മളും അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വിനിയാട് വേറൊരു ദിവസം വേറെ ഇവിടെ ഒരു സ്ഥലത്താക്കാമെന്ന് വിചാരിക്കാം അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ ചുരുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക അഭിപ്രായങ്ങൾ അല്ലേ. പിന്നെ ഡിസ്ക്രിപ്ഷനിലൂടെ ഇരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.